വടാട്ടുപാറയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടം വീടിനോടനുബന്ധിച്ചുള്ള ഷെഡ് തകർത്തു. ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടിയ ഗ്രഹനാഥന് പരിക്കേറ്റിട്ടുണ്ട്. വനിതാ കർഷകയുടെ ഏത്തവാഴത്തോട്ടവും പൂർണ്ണമായി നശിപ്പിച്ചു. തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം. വടാട്ടുപാറ മീരാൻ സിറ്റിക്കടുത്ത് നർക്കിയിൽ ബെന്നിയുടെ വീടിന്റെ ഭാഗമാണ് കാട്ടാനക്കൂട്ടം തകർത്ത ഷെഡ്. പണിതീരാത്ത വീടിന്റെ അടുക്കളയായി ഉപയോഗിച്ചിരുന്ന ഷെഡാണ് ഇത്. മേൽക്കൂര ആന വലിച്ചു താഴെയിട്ടു. ഗ്യാസ് സ്റ്റൗ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും ആനകൾ തകർത്തു. ആദ്യം 10 മണിയോടെ എത്തിയ ആനക്കൂട്ടത്തെ ബെന്നിയും മറ്റു നാട്ടുകാരും ചേർന്ന് തുരത്തിയിരുന്നു. അർദ്ധരാത്രിയോടെ 2ാം വരവിലാണ് ആനകൾ അക്രമം നടത്തിയത്. രക്ഷപ്പെടാനുള്ള ഓട്ടത്തിനിടെ ബെന്നിക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തു. അടുത്ത കാലത്തുവരെ ബെന്നിയും കുടുംബവും ഈ ഷെഡിലാണ് രാത്രിയും കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ പണിതീരുകയോ ഗൃഹപ്രവേശം നടത്തുകയോ ചെയ്യാതെയാണ് സമീപത്തെ വീട്ടിലേക്ക് മാറിയത്. അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ കുടുംബം ആനകളുടെ ആക്രമണത്തിന് ഇരയാകുമായിരുന്നു. ഒരു 10 മണിയോടുകൂടി ഒരു പ്രാവശ്യം ആനക്കൂട്ടങ്ങൾ വന്നു. അപ്പം ഞങ്ങൾ അറിഞ്ഞു, അതിനെ ഓടിച്ചു വിട്ടു. പിന്നെ ഒരു 12 മണിയോടുകൂടിയാണ് ആന വന്ന് ഇവിടെ ആക്രമിക്കുന്നത്. ഈ വാഴയും മറ്റു സാധനങ്ങളും കളയുന്നതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അന്നേരം ഇത് ആക്രമിക്കാനായിട്ട് തന്നെ ഓടി വന്നെ. ഇപ്പം ഭാര്യയുണ്ട്, കൊച്ചുണ്ട്, അവരോടി വീട്ടിൽ കയറി. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അടിച്ചു പൊടിച്ച് വെള്ളേ കളഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു അതിനെ അറിയാൻ പാടാത്ത അവസ്ഥയില്ല. ഈ റോഡിലേക്ക് എങ്ങനെ ആന ഇറങ്ങിപ്പോയാൽ യാത്രക്കാർക്ക് അപകടം ഉറപ്പാണ്. ഇവിടുന്നൊരു 15 മീറ്റർ കൂടുതൽ ഇല്ലല്ലോ, 15-20 മീറ്റർ. പ്രധാന പ്രശ്നം അതിൻ്റെ ആ സൈഡ് ഒരു ഫെൻസിങ് ആണ്. അപ്പോൾ ഈ റോഡിൽ കൂടി മാത്രമാണ് ആനയ്ക്ക് മൂവ് ചെയ്യാൻ പറ്റൂ. ഞങ്ങളിവിടെ താൽക്കാലികമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഭക്ഷണം എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് പാചകം ചെയ്യുന്നത്. പിന്നെ അവിടെ സുരക്ഷിതമല്ലാത്തതുകൊണ്ട് അവിടെ രാത്രി താമസിക്കുന്നു. പരകയറി കൂടിയിട്ടുള്ള പരപണി തീർന്നിട്ടില്ല. എന്താണ് ബെന്നിയുടെ വീടിന് സമീപത്ത് തന്നെയാണ് നെല്ലിമറ്റത്തിൽ തങ്കമ്മ ഏലിയാസിൻ്റെ വാഴത്തോട്ടം. ഇവിടെ ആനക്കൂട്ടം അർമാദിച്ചാണ് മടങ്ങിയത്. വിരലിലെണ്ണാവുന്ന വാഴകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 150-ലേറെ വാഴ ആനക്കൂട്ടം ചവിട്ടി മെതിച്ചു. ഇതിനൊപ്പമുണ്ടായിരുന്ന കപ്പയും മഞ്ഞളും നശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷവും തങ്കമ്മയുടെ കൃഷി ആനകൾ തന്നെയാണ് നശിപ്പിച്ചത്. പരാതികൾ പ്രയോജനപ്പെടില്ല എന്നതുകൊണ്ട് പുറത്തു പറഞ്ഞില്ല. ഇനിയും നഷ്ടം സഹിക്കാനാവില്ലെന്നാണ് തങ്കമ്മ പറയുന്നത്. നഷ്ടപരിഹാരം അനുവദിക്കാൻ അധികാരികൾ തയ്യാറാകണം. 175 വാഴയോളം ഞാൻ വെച്ചതാണ്. വെച്ചു 100 കട കപ്പയിട്ടതാണ്. കപ്പയിട്ടതിൻ്റെ ഇടയ്ക്ക് മഞ്ഞളും നട്ടതാണ് ഈ സൈഡും വഴി. ഇതെല്ലാം മൊത്തം കളഞ്ഞില്ല. കൊലച്ച വാഴയായിരുന്നു. കൊല വന്നിപ്പോൾ 2 മാസം കഴിയുമ്പോൾ വെട്ടായിരുന്നു. അതിലൊരു 10 വാഴ മാത്രം വീതി നിർത്തിയിട്ടുണ്ട്. ബാക്കി മൊത്തം തിന്നിട്ട് പോയി. ഇത് ഞാനാണെങ്കിൽ കടം മേടിച്ച് ഞാൻ ചെയ്തതാണ്. എനിക്കാണെങ്കിൽ വേറെ ഒരു പണിയില്ല നമുക്ക് ഈ നാട്ടിൽ. അപ്പോൾ കൃഷി ഏതെങ്കിലും ജീവിക്കാമെന്ന് ഓർത്ത് ചെയ്തതാണ്. ഇപ്പോൾ അതും തരികയില്ല. ഇപ്പോൾ 3ാമത്തെ പ്രാവശ്യം ഈ തവണയല്ല, കഴിഞ്ഞ വർഷവും കയറി, കഴിഞ്ഞത് 1ാമത്തെ വർഷവും കയറി, ഇതിപ്പോൾ 3ാമത്തെ പ്രാവശ്യം. മടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ചാനലുകാരോട് ഞങ്ങൾ പറയുന്നത് എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെട്ട് ഇപ്പോൾ ആരെയും അറിയിക്കാതെ പണിയെടുക്കാമെന്ന് ഓർത്ത് ഇരുന്നതാണ്. എന്ത് ചെയ്യും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ? ഇതിന് വേണ്ടപ്പെട്ടവർ ഇതിനൊരു നടപടി എടുക്കാനായിട്ടുള്ളത് നിങ്ങളെല്ലാവരും കൂടെ കൂടി ചെയ്തു തരിക. കാരണം എനിക്കിതിൻ്റെ നഷ്ടവും കിട്ടണം. ഞാൻ തന്നെ കഷ്ടപ്പെട്ട് കുറേ കാശും കൊടുത്ത് ചെയ്യിച്ചു. നമ്മൾ കൃഷിക്ക് ആദ്യം പൈസ എടുത്ത് ചെയ്യിച്ചു. അപ്പം നമുക്ക് ഇതിൻ്റെ ആ നഷ്ടം നമുക്ക് കിട്ടണം. വനത്തിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറിയാണ് ആനക്കൂട്ടം ഇറങ്ങിയത്. ഇതിനിടയിൽ നിരവധി വീടുകളും കൃഷിയിടങ്ങളുമുണ്ട്. നിരന്തരമുണ്ടാകുന്ന ആനശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അധികാരികൾ ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 50 വർഷമായി വടാട്ടുപാറക്കാർ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഗ്രാമം, ആ ഗ്രാമത്തിലെ മുഴുവൻ പുരോഗതിയെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും രൂക്ഷമായ ശല്യം, ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ദുസ്സുഖമായ അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുമുണ്ടായിരുന്ന ഫെൻസിംഗ് എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. നിരവധി മാസങ്ങളായി നിരവധി സമരങ്ങളിലൂടെ ഞങ്ങൾ അവർ ഗവൺമെൻറ് വാഗ്ദാനം ചെയ്ത ഒരു കാര്യങ്ങൾ പോലും ഈ നാട്ടിൽ നടപ്പാക്കിയിട്ടില്ല. ഫെൻസിംഗ് സമ്പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. ഈ ഇപ്പോൾ ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് ഫ്രണ്ടിൽ മെയിൻ റോഡിൽ ഫെൻസിംഗ് ഉള്ളതുകൊണ്ട് ആന 1 കിലോമീറ്റർ അകലെ അതിൻ്റെ ബാക്ക് ഭാഗത്തിലൂടെ വന്നാണ് കയ്യാല് തകർത്ത് ഈ വാഴത്തോട്ടത്തിൽ കയറുകയും വാഴകളെല്ലാം നശിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത് കണ്ട വീട് തകർക്കുകയൊക്കെ ചെയ്തത്. അവിടെ ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഇവിടാട്ടുകൾ ജീവിക്കാൻ കഴിയുന്ന വന്യമൃഗങ്ങളെ പേടിക്കാതെ വന്യമൃഗ കൃഷി നശിപ്പിക്കാതെ ഈ ഗ്രാമത്തിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഗവൺമെൻറ് ഉണ്ടാക്കണം. കെസ്വി ന്യൂസ്, വടാട്ടുപാറ.